ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ സാധാ നോർമൽ ചോറ് ഉപയോഗിച്ചിട്ട് എങ്ങനെ അടിപൊളി കട്ലറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. നമ്മൾ ഉച്ചക്ക് എന്തായാലും ചോറ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ആ ഉച്ചക്കത്തെ ചോറ് കൊണ്ട് നമുക്ക് 4 മണിക്ക് അടിപൊളിയായി വെറൈറ്റി ആയിട്ട് ഒരു കട്ലറ്റ് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ ചോറും വെച്ചിട്ട് നമുക്ക് എങ്ങനെ അടിപൊളി കട്ലറ്റ് ഉണ്ടാക്കാമെന്നുള്ള പറയുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ഇപ്പോൾ കാണുന്നതെങ്കിൽ താഴെ ഒരു ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ടാകും, അത് പ്രസ് ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ന്യൂ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ വെറൈറ്റി ആയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് വേഗം കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന വെജിറ്റബിൾസും ചോറും മാത്രം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ കട്ലറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ നമ്മുടെ കട്ലറ്റ് ഉണ്ടാക്കാനായ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ ചോറാണ്. അപ്പോൾ ഞാൻ ചോറ് ഒരു 1.5 കപ്പ് ചോറോളം എടുത്തിട്ടുണ്ട്. എത്ര ഉണ്ടാക്കണം അതിനനുസരിച്ച് നിങ്ങൾക്ക് ചോറ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ എടുത്തത് റവയാണ്. ഈ റവ അങ്ങനെ എത്ര കണക്ക് എന്നൊന്നുമില്ല, നമ്മുടെ ബാറ്റർ എത്ര തിക്നെസ് വേണോ അതിനനുസരിച്ച് നമുക്കിത് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു വലിയ സവാളയാണ് എടുത്തത്. പിന്നെ ഒരു 4 പച്ചമുളക്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതാണിത്. പിന്നെ കറിവേപ്പില അതൊന്ന് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ വലുതായി കിടക്കുമ്പോൾ അത് അത്രയും അങ്ങോട്ട് ഇതുണ്ടാവില്ലല്ലോ. പിന്നെ ഞാൻ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, വലിയൊരു ക്യാരറ്റാണ് എടുത്തത്. ഇതിലുള്ള വെജിറ്റബിൾസ് നിങ്ങൾക്ക് മാറ്റം വരുത്താം, കുറവാണെങ്കിൽ കുറവും കൂടുതലാണെങ്കിൽ കൂടുതലും ആക്കാം. ഇനി ഞാൻ നമ്മുടെ ചോറ് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. ഞാൻ ഇതിലേക്ക് ഒട്ടും വെള്ളം ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ വെള്ളം ആഡ് ചെയ്താൽ പിന്നെ വെള്ളം ഒരുപാട് പെട്ടെന്ന് വെള്ളം അധികമായി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഇത് അരച്ചെടുത്തത്. ഇത് കണ്ടില്ലേ? അപ്പോൾ ഞാനങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനതങ്ങനെ മിക്സിയുടെ ജാറിൽ നിന്നും ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. വെജിറ്റബിൾസൊക്കെ കുറച്ച് ചെറുതാക്കി വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ. വലുതാവുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറച്ച് കുഞ്ഞിതാക്കി കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് സവാളയും പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. ഞാനിപ്പോൾ 4 പച്ചമുളകാണ് എടുത്തത്. വേറെ ഒന്നും നമ്മൾ ഇതിന് എരിവിന് വേണ്ടി യൂസ് ചെയ്യണില്ല. അതുകൊണ്ട് 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ഞാൻ ചതച്ചതാണ്. പിന്നെ കറിവേപ്പില ഒരു 3-4 തണ്ട് ഞാൻ ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്. ഇതിലേക്ക് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മല്ലിയില ചെറുതാക്കി ആഡ് ചെയ്യാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്യാത്തത്. പിന്നെ ഞാൻ ആവശ്യത്തിന് ഉപ്പ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇത് നന്നായി കുഴച്ച് കൊടുക്കുമ്പോൾ തന്നെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കാൽ പിന്നെയും നമ്മളിത് കുഴച്ച് കൊടുക്കേണ്ടി വരും. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി 1/4 സ്പൂണും ഗരം മസാലപ്പൊടി ഒരു നുള്ളു ഇട്ട് കൊടുക്കുക. ഒരുപാട് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവർ മുന്നോട്ട് നിൽക്കും. അപ്പോൾ അത്രയും അങ്ങോട്ട് ടേസ്റ്റ് ആവില്ല. അപ്പോൾ കുറച്ച് ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇതിൻ്റെ തിക്നെസ് അനുസരിച്ചിട്ട് റവ ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് പ്രത്യേക കണക്കൊന്നുമില്ല. നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഓരോ ഉരുളകളാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ടൈറ്റ്. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് ആഡ് ചെയ്തിട്ട് നമുക്ക് റവ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് റവ ഒരുമിച്ച് ഇട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഒരുപാട് ടൈറ്റായി പോകും. അതുകൊണ്ട് കുറച്ച് ആഡ് ചെയ്തിട്ട് നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഏകദേശം ഇതൊരു ഉരുളകളാക്കാൻ പറ്റിയ ടൈറ്റിലായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ബാറ്റർ ഉണ്ടാക്കണം. നമുക്കിത് മുക്കിയെടുക്കാൻ വേണ്ട ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു എഗ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സ്പൂൺ മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഒന്ന് ക്രിസ്പി ആയിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരുപാട് ഉപ്പല്ല, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് കട്ടയില്ലാതെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 3 ടേബിൾ സ്പൂൺ പാല്, നമ്മുടെ സാധാ പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് മുക്കിയെടുക്കാൻ എത്ര അളവാണോ നിങ്ങൾക്ക് എത്ര ഉണ്ടാക്കണം അതിനനുസരിച്ച് ഇതിൽ വ്യത്യാസം വരുത്താം. മൈദയിലും എഗ്ഗിലും പാലിലൊക്കെ വ്യത്യാസം വരുത്താം. അപ്പോൾ ഞാൻ ആ ബാറ്റർ അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബ്രെഡ് ക്രംസ് ഞാൻ മിക്സിയിൽ ബ്രെഡ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ വെള്ളം ആക്കിയതിന് ശേഷം നമുക്കിത് ഓരോ ബോൾസ് ആക്കി എടുത്തിട്ട് നമുക്കിത് പരത്തി കൊടുക്കാം. റൗണ്ടിലോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്കിത് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. സ്ക്വയറായിട്ടും റൗണ്ടായിട്ടും ഒക്കെ നമുക്കിത്
ഏത് ഷേപ്പിലാണോ നമുക്കിഷ്ടം അതിനനുസരിച്ചിട്ട് ഇത് റെഡിയാക്കി എടുക്കാം. അപ്പം ഞാനങ്ങനെ ഈ ഒരു ഷേപ്പിൽ ഞാനിത് എല്ലാതും ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എഗ്ഗും മൈദയോ പാലൊക്കെ വെച്ച ആ മിക്സിൽ നമുക്കിതൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്ത് പിന്നെ നമുക്കിത് നമ്മുടെ ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ നോർമൽ കട്ലറ്റ് ഉണ്ടാക്കുന്ന സെയിം മെത്തേഡിൽ തന്നെ ഇത് ചെയ്തെടുക്കാം. ഇത് ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് ടൈം ഫ്രിഡ്ജിൽ വെക്കാൻ ടൈം ഉണ്ടെങ്കിൽ വെക്കാം, അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമുക്കൊന്നും കൂടി ഒരു ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് ബ്രെഡ് ക്രംസൊക്കെ അതിൽ പിടിക്കുമ്പോൾ ഒന്നും കൂടി ഒരു പെർഫെക്ഷൻ കിട്ടും. ഇനി ടൈം ഇല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനിതിപ്പോൾ ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ കട്ട്ലറ്റ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഒന്നും കൂടി പെർഫെക്ഷൻ കിട്ടാറുണ്ട്. അപ്പം ഞാനങ്ങനെ ഇതെല്ലാതും ബോൾസാക്കി എടുത്തിട്ട് ഇങ്ങനെ പരത്തി എടുത്തിട്ടുണ്ട്. കയ്യിൽ വെള്ളം നമ്മൾ ഓരോ തവണ കഴിയുമ്പോഴും കയ്യിൽ വെള്ളമാക്കണം, അല്ലെങ്കിൽ കയ്യിൽ നന്നായി ഒട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ചോറ് റവയൊക്കെ അല്ലേ, അതുകൊണ്ട് അപ്പോൾ കൈ ഒന്ന് ജസ്റ്റ് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ പരത്തി എടുത്താൽ മതി. അപ്പോൾ ഞാനങ്ങനെ നമ്മുടെ ഉണ്ടാക്കിയ ഇത് എല്ലാതും ഞാനങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മളങ്ങനെ എല്ലാതും ചെയ്തെടുത്തു. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഓയിലോ സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ ഒക്കെ നിങ്ങൾ ഏത് ഓയിലാണോ ഫ്രൈ ചെയ്യാൻ യൂസ് ചെയ്യുന്നത് അത് യൂസ് ചെയ്ത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കണേ. ഇനി ഓയിൽ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഓരോന്നായി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്നാവുമ്പോൾ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിലാക്കി ഇടാം. കാരണം നമ്മുടെ ക്യാരറ്റും ഉള്ളിയൊന്നും നമ്മൾ കുക്ക് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ അങ്ങനെ നമ്മുടെ കട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ വെജിറ്റബിൾസൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് അറിയാതെ തന്നെ അവരങ്ങ് കഴിച്ചോളും. വെജിറ്റബിൾസൊക്കെ അവർ കഴിക്കുകയും ചെയ്യും. അങ്ങനെയും കൊടുക്കാം. പിന്നെ ഇപ്പോൾ ഏതായാലും വെക്കേഷനൊക്കെയാണ്, അപ്പോൾ വെറൈറ്റി ആയി ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യുക. അപ്പോഴേ എനിക്കറിയാൻ പറ്റൂ, ഇഷ്ടമായോ ഇല്ലെങ്കിലും ഇഷ്ടമായാലും ഒക്കെ എനിക്ക് അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ആഡ് ചെയ്യുക. അപ്പം ഞാനങ്ങനെ എല്ലാം ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒട്ടും എണ്ണ പിടിക്കൂലാത്തക്ക് നമ്മുടെ ബാറ്ററിൽ മുക്കിയതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടും എണ്ണ അകത്തേക്ക് പിടിക്കൂല അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഹെൽത്തിയാണ്. നമ്മൾ ഓയിലാണ് ഫ്രൈ ചെയ്യുന്നതെങ്കിലും നമ്മൾ മൈദയൊന്നും ഒരുപാട് യൂസ് ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് നല്ല ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നും മൈദ യൂസ് ചെയ്തിട്ട് നമ്മൾ സ്നാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അത്ര ആണ്ട് ഹെൽത്തി ആവില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക എല്ലാവരും. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയി വരുന്നവരെ അസ്സലാമു അലൈക്കും.